അശ്വിൻ ജോസിന്റെ തിരക്കഥയിൽ ശഗത് സംവിധാനം ചെയ്യുന്ന അനുരാഗം തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഒരു ഫാമിലി എന്റർടൈനർ എന്നാണ് മൂവിയെ കുറിച്ച് പറയുന്നത്. പ്രേക്ഷകർ എങ്ങനെയാണ് ഈ സിനിമയെ സ്വീകരിച്ചിരിക്കുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. പിന്നെ അല്ല, ഫുള്ളും നല്ല പടമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ല, നല്ല നല്ല സ്ക്രീൻ പ്ലേ ആയിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട എലമെന്റ് കോമിക് ടൈമിംഗ് കൊള്ളായിരുന്നു. പിന്നെ ഗോതം മേനന്റെ കുറച്ച് ലൈക് സീൻസ് ഒക്കെ നല്ലതായിരുന്നു. നല്ല മൂവിയായിരുന്നു. ഇറ്റ് വാസ് ഗുഡ് മൂവി. ഇറ്റ് വാസ് ലൈക് എ ഫാമിലി എന്റർടൈനിങ്. ഫിലിം ഇഷ്ടം എന്ത് ഫാമിലിക്ക് അടുക്കത്തേക്ക് ഒരു ഇത് ഇരിക്ക്. ഫാമിലി മീനിങ് ഫാമിലി ഫാമിലി ഇരുന്നാൽ ഫാമിലി മാതിരി തന്നെ ഇരിക്കണം. ഫാമിലി പിരിഞ്ഞിട്ടാലും തിരിച്ച് ഫാമിലിക്ക് വേറെ അവങ്ക വന്നിട്ട് ഇവിടെ നമ്മളുടെ ഫാമിലി തിരിച്ച് ഹാപ്പിയായി ഇരിക്കണം. അത് ഭയങ്കര. ഹലോ, മൂവി കണ്ടോ? കണ്ടു കണ്ടു കണ്ടു. നല്ല പടമായിരുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവർ ആ റൊമാൻസും അതുപോലെ തന്നെ എന്താ കുടുംബ ബന്ധങ്ങൾ തമ്മിലുള്ള ഒരു ഇതുണ്ട് കണക്ഷൻ. അത് അതുപോലെ തന്നെ കോമഡി എല്ലാം കൊണ്ടുവരുന്ന ഒരു ട്രാക്ക് ഉണ്ട്. അത് നല്ല രീതി സ്ക്രീൻ പ്ലേ നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ മൂവിയുടെ കാസ്റ്റ് എങ്ങനെ തോന്നുന്നു? കാസ്റ്റിംഗ് പെർഫെക്റ്റ് ആയിരുന്നു. ഇപ്പോൾ ജി വി എം ആണെങ്കിൽ ഗൗതം ആണെങ്കിലും അതുപോലെ തന്നെ ആണെങ്കിൽ ഗൗരി എല്ലാവരും നല്ല കാസ്റ്റിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് ഷീല മേഘ പഴയ ആ ഒരു വൈബിൽ നല്ല ഇതായിരുന്നു. നല്ലപോലെ ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഫാമിലിയായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും കാണാൻ പറ്റുന്ന കിടിലം മൂവിയാണ്. സിനിമ നല്ല പടമാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആയിലോട്ട് അവസാനം വരെയും ഇരുന്ന് കാണും. പിന്നെ മ്യൂസിക് ആണെങ്കിലും വിഷ്വലാണെങ്കിലും കുറച്ചും കൂടി നമ്മളെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു മ്യൂസിക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നല്ലൊരു സ്റ്റോറിയാണ്. എല്ലാവരും വന്ന് കാണണം. മസ്റ്റ് വാച്ചിലാണ്. അതെ, ആ സിനിമ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണണം. എന്നാലേ ഞാൻ പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ തിയേറ്ററിൽ വന്ന് സിനിമ കാണണം. അടിപൊളി ഫാമിലി എന്റർടൈനർ, അതാണ് കണ്ട പ്രേക്ഷകർക്ക് പറയാനുള്ളത്. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ കാണാൻ പറ്റുന്ന ഒരു ഫാമിലി മൂവി. ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും വരിക, തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. അനുരാഗം അടുത്തൊരു മൂവിയുടെ തിയേറ്റർ റെസ്പോൺസുമായി എത്തുന്നത് വരെ ദിസ് ഇസ് ലീജ സൈനിങ് ഓഫ്.